서태물아 니네라 볼수 있지? 니네라 갔다 서태물아 네이마네이마네이마네이마 내는다는 말도 니네라 볼수 있지? 뻔뻔 네이마네이마 അവന് നെയ്മറിനെ പറഞ്ഞതല്ല അവൻ ഇന്ത്യക്കാരനെ സാറ് ഇന്ത്യക്കാരനെ ഇവന് ആ ഹിന്ദി പറയുന്നില്ല നിങ്ങൾക്ക് ഇനി ഹിന്ദി സംസാരിക്കാരോ ഇവനൊന്ന് എന്താ ചോദിക്കുന്നു ചോദിച്ചു കൈ കൊണ്ടല്ലടാ വായ കൊണ്ട് ചോദിക്കും വായ കൊണ്ട് കൈ കൊണ്ട് ചോദിക്കാൻ എനിക്കറിയാം വായ കൊണ്ട് ചോദിക്കും ചോറ് വെച്ചോന്നല്ല ഇവനും കട്ടിനൊന്നും ചോദിക്കും അതല്ല സാറെ ചോദിക്കുന്നത് ഹിന്ദിയിൽ ചോദിക്കുന്നത് ഹിന്ദിയിൽ ചോറ് എന്ന് പറഞ്ഞാൽ കട്ടത് കട്ടോ ഓക്കെ ചോദിക്കും ചോദിക്കും ചോദിക്കുക ഫോണാ ഫോൺ സംസാരിക്കാൻ നിന്റെ അമ്മായി വീട്ടിലേക്ക് വന്നാൽ സ്റ്റേഷനാണ് ഇവിടെ അവിടെ ഇരിക്കടോ ഫോൺ സംസാരിക്കുന്നവന് സാറ് ഒന്ന് അത്യാവശ്യമായിട്ട് നിങ്ങക്ക് പറഞ്ഞ മനസ്സിലാവില്ല തരില്ല എന്ന് പറഞ്ഞ് തരില്ല ഭാര്യയോടൊന്നും സംസാരിക്കാൻ ഭാര്യയോടല്ല ആരോട് സംസാരിക്കാൻ ഫോൺ തരില്ല രാവിലെ തൊട്ട് കാണാത്തോണ്ട് ബേജാറായി പോ സാറാ ഇല്ല തരില്ല ഭാര്യയോടല്ല സാർ ഒന്ന് കൊടുത്തിരുന്നു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇത് ഒരു ശല്യം മാറിയല്ലോ പെട്ടെന്ന് വിളിച്ച് പെട്ടെന്ന് ഹലോ ബിന്ദു ആ സാരു ഇത് പോലീസ് സ്റ്റേഷനിലെ നമ്പർ എന്റെ പോലീസ് വിളിച്ചു പോലീസുകാർക്ക് പിരാന്നാ വെറുതെ എന്നെ പിടിച്ചിട്ട് ഇതാക്കിയ ഫോണും പോലീസ് സ്റ്റേഷനിൽ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുണ്ട് ആ പിന്നെന്തായി സുഖം പിന്നെ ഈ സമയത്ത് എപ്പോഴും തരുന്നത് കിട്ടിയില്ല അമ്മ താതാ ഇതാരോടാണ് ഇവൻ സംസാരിക്കുന്നത് സ്വന്തം ഭാര്യയോട് ഇത്രയും സമയത്ത് സംസാരിക്കോ ഡോ ആരോട് സംസാരിക്കുന്നു ഒരുപാട് സമയമല്ലോ ആരുടെ ഭാര്യ സംസാരിക്കുന്നു അവിടെ ഇരിക്കി അവിടെ ഇരിക്കി ബാക്കി എസ് ഐ വന്നിട്ട് കാണുള്ളൂ ആ എസ് ഐ വരുന്നുണ്ട് എസ് ഐ വരുന്നുണ്ട് ഇല്ല സാറേ പിന്നെ കുറച്ച് പയ്യന്മാരില്ല കക്ക വരാൻ വേണ്ടിട്ട് പയലിട്ട് വിട്ടത് ഓരറിയാണ്ട് പൊയ്യ വഹിക്കൊണ്ട് വന്നത് പൂരി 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 പൂഴി ആ ഞാനത് സെറ്റ് ചെയ്തില്ല സാറേ കക്ക വരാൻ അയച്ചത് പൂഴി കക്ക വരാൻ അയച്ചത് പിന്നെ പൂഴി എങ്ങനെയാണ് ആരോ എനിക്ക് പറയാൻ അറിയാതെ അറിയാതെ ലൈസൻസ് ഉണ്ടോ ഇല്ല സാറേ സെല്ലിയുണ്ട് സാർ സെല്ലിയുണ്ട് ഓ അവിടെ കണക്ക് ലോകത്തിൽ എല്ലാവർക്കും അറിയും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത് ഇവര് മെയിൻ പ്രതിയാണ് സാർ കൊലപാതകം പണിയിട്ട് കേസ് എന്ത് സ്റ്റേഷൻ കൊലപാതകോ എല്ലാരും നമ്മള് അങ്ങനെ കാണാൻ പാടില്ല നിന്റെ പ്രശ്നം പറ നിന്റെ നിരപരാധി ആണെങ്കിൽ നിന്നെ ഈ കേസിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്തരും ഈ ഞാൻ അല്ല എല്ലാരും പറയുന്നുണ്ട് സാറിന്റെ അങ്ങനത്തെ ഒരു നല്ല മനസ്സിനെ പറയില്ല അതെ അതെ അപ്പൊ നിന്റെ കഥ പറ സാറാ സംഭവം പറഞ്ഞെങ്കിൽ ഞാൻ നിരപരാധിയാണ് സാറാ എന്റെ വീട്ടിന്റെ അപ്പുറത്തെ ഒരു വീടുണ്ടായിരുന്നു സാറാ അപ്പൊ വീട് വാടക കൊടുക്കാൻ വേണ്ടി നിക്കുമ്പോ ഒരു ഗൾഫുകാര് വന്നിട്ട് വീടെടുത്ത് ഇപ്പൊ ഗൾഫുകാരനും ഭാര്യയും മാത്രമേ ഉള്ളൂ ഗൾഫുകാരനും ഭാര്യയും മാത്രം ഇപ്പൊ ഗൾഫുകാരനെ പിന്നെ നാട്ടിലെ കുറെ നിക്കുമ്പോ ശരിയല്ലല്ലോ കാരണം അവരെ ചെലവിന് എന്തെങ്കിലും പണ്ട് ഗൾഫുകാരൻ ഗൾഫിൽ പോവും ഗൾഫിൽ പോവും ഭാര്യ ഒറ്റക്കാണ് വീട്ടിൽ ഭാര്യ ഒറ്റക്കായിട്ടാകുമ്പോ അവിടെ ഫീസ് ഒരു ദിവസം പോയി സാറേ ഭാര്യ ഒറ്റക്കാകുമ്പോ വീട്ടിലെ ഫീസ് പോയി ഫീസ് പോയ വീട് ഇർട്ടായില്ല പിന്നെ ഒരു ഇങ്ങനെ പാവ ഒരു പെണ്ണ് മനസ്സിലായി ഇങ്ങനെ ബേജാറായിട്ട് ഇങ്ങനെ കണ്ടിട്ട് ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം നോക്കാൻ പറഞ്ഞ് പീസ് പോയിന് ഒന്ന് ശാലു വന്നിട്ട് പീസ് ഇടുമോ എന്ന് അപ്പൊ നമ്മളൊരു അയൽവാസികൾക്ക് ഒരു ഇതാക്കുന്ന ഒരു ഇതല്ല പിന്നെ ഒരാളെ സഹായം ചോദിച്ചാൽ തീർച്ചയായും സഹായിക്കണം അങ്ങനെ ഞാൻ പോയിട്ട് പീസ് ഇട്ട് പീസ് ഇട്ടിട്ട് വരുമ്പോക്ക്
അടുത്ത ചേച്ചി പറയുന്നത് ചായ കുടിച്ചിട്ട് പോണം. അത് മര്യാദയാണ് ആ ചേച്ചിയുടെ, കാരണം ഒരാളെ സഹായിച്ചിട്ട് നമ്മൾ തിരിച്ച് സഹായിക്കണം. ചായ അപ്പൊ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിട്ട് അവിടെ വെയിറ്റ് ആക്കി ചായ കുടിച്ച് ചായ കുടിച്ചിട്ട് വന്നിട്ടാകുമ്പോക്കാണ് എനിക്ക് മനസ്സിലാകുന്നത് ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അതുണ്ടോ ചേച്ചിട്ടേക്കല്ലേ, ചേച്ചിന്റെ ചായ അല്ലേ. അങ്ങനെ പിറ്റേന്നും പീസ് പോയി, ഞാൻ പോയി പീസ് ഇട്ട് പിറ്റേ ദിവസം അതേപോലെ ചായ കുടിച്ച് ചായ കുടിച്ച് പിന്നെ ആ പീസ് പോയി പതിവായി. അതങ്ങനെയാണ്. പിന്നെ ആ ചായ കുടിക്കാൻ തന്നെ ആയിട്ട് ഞാൻ പോകാൻ തുടങ്ങി. പീസൊക്കെ ഉപേക്ഷിച്ച് ചായക്ക് മാത്രം ഒറ്റക്ക് ചായ ഡെയിലി കുടിക്കുന്നു. ഈ ചായ കൂടി ഒരു വർഷത്തോളം ഇങ്ങനെ പോയി സാറെ. ഒരു വർഷം? ഒരു വർഷം. കൂടെ ഒരു കടി കടി ഉണ്ടാവും, ഇടക്കിടക്ക് കടി ഉണ്ടാവും. പിന്നെ ചായ തന്നെയാണ് ഞാൻ, എനിക്ക് ചായ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കടി അത്ര ഇഷ്ടമല്ല. ഒരു വർഷം അങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം ആകുമ്പോ ഗൾഫ് എന്റെ പണി കഴിഞ്ഞിട്ട് നാട്ടില് ലീവിന് വരണ്ടേ. വരുമ്പോ കണക്കാങ്കെ ചായ കുടിക്കുന്ന നിർത്താൻ കഴിയുന്നില്ല. അത് പറ്റില്ല, ഒരു വർഷമൊക്കെ കണ്ടിന്യൂ ആയിട്ട്. പിന്നെ നിങ്ങൾ ഒരു ഹോട്ടലിൽ ചായ കുടിച്ച് അവിടെ നിന്നല്ലോ. പിന്നെ പിന്നെ അവിടെ നിന്ന് കുടിക്കും. ഒരു വർഷം പറ്റും. അങ്ങനെ ഞാൻ പറഞ്ഞു മാപ്പിള വന്നെങ്കിൽ അങ്ങക്ക് ചായ വേണം, ഞാൻ ഇവിടുന്നല്ല ഇത്ര കുടിച്ചത്. ന്യായമാണല്ലോ, ന്യായമായ. ഇത് പറയുമ്പോ ചേച്ചി എന്നോട് പറയുന്ന അപ്പ നിങ്ങക്ക് ചായ തന്നെ. ഓഹോ, അങ്ങനെ ചോദിക്കുമ്പോ അങ്ങ് ചോട്ടിപ്പോന്നിട്ട് പ്രസർ കയറി സാറ. എന്റെ രോമ ലണിച്ചിട്ട് ഞാൻ അറിയോ അവിടെ കത്തി എടുത്തിട്ട് ചേച്ചി നാല് പൊട്ട് പൊട്ടി. നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും. അപ്പൊ ഇപ്പൊ പറ, ഞാൻ നിരപരാധിയാണ് സാറാ. താൻ നിരപരാധിയാണ്, തന്റെ തന്റെ ഒരു കേസും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. ഈ നിരപരാധി എന്നെ വെറുതെ നിങ്ങൾ ഈ അച്ചപ്പ് ഈ സ്റ്റേഷനോടത്തോളം എന്ത് പഠിക്കണം? നീ വിട്ടോ നിന്റെ സ്ഥാനത്ത് വിട്ടോ. ഈ നിരപരാധിനൊക്കെ വെറുതെ കുറെ അടിച്ച് അതൊക്കെ ആയിട്ട് ഭയങ്കര തന്റെ പ്രശ്നം എന്താണ്? അയ്യോ ഓക്കെ സാർ, ഓക്കെ സാർ, ഓക്കെ സാർ. സാറെ, സാറിന്റെ തൊപ്പി പോയി. എങ്ങനെ? കൊലപാതകം, രണ്ട് കൊലപാതകം ചെയ്ത പ്രതിയാണ് സാർ വെറുതെ വിട്ടത് ഇപ്പോൾ.